ഓരോരുത്തർക്കായി കാഴ്ച നഷ്ടമാകുന്ന ഒരു കുടുംബമുണ്ട് എരുമേലിയിൽ. അപ്പൻ കുഞ്ഞുമോനാണ് ആദ്യം ഇരുട്ടിലേക്ക് വീണത്. തൊട്ടുപിന്നാലെ മകനും മകളും ചെറുമകളും. ഇരുട്ടിലായ ആ കുടുംബത്തെ ഇന്ന് മുന്നോട്ട് നയിക്കുന്നത് ഒരു കൂട്ടം മിണ്ടാപ്രാണികളായ പശുക്കളാണ്. ഒരു കാലത്ത് നിറങ്ങളുടെ ലോകത്ത് ജീവിച്ചിരുന്ന റാന്നി ആലപ്പാട്ട് വീട്ടുകാർ ഇരുട്ടിലേക്ക് നീങ്ങിത്തുടങ്ങിയിട്ട് വർഷങ്ങളിലേറെയായി. അപ്പച്ചൻ കുഞ്ഞുമോൻ്റെയും മകൻ ജോമോൻ്റെയും കാഴ്ചശക്തിയാണ് ആദ്യം നഷ്ടമായത്. മകൾ ജോമോളുടെ കാഴ്ച 50% പോയി കഴിഞ്ഞു. വീട്ടിലെ പ്രായം കുറഞ്ഞ അംഗം 8-ാം ക്ലാസ്സുകാരി ജിഷുലിന് 75% മാത്രമേ കാഴ്ചയുള്ളൂ. ജീവിതത്തിൽ ഇരുട്ടു വീഴുമ്പോഴും അല്ലലില്ലാതെ ആ 7-അംഗ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് മിണ്ടാപ്രാണികളായ പശുക്കളാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? ഞാൻ എൻ്റെ കുഞ്ഞിലെ പോലെ പശുവിനെ വളർത്തി എനിക്ക് പരിചയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പശുവിനെ വളർത്തി ജീവിക്കുന്നത്. നമുക്ക് മറ്റുള്ളവരുടെ മുന്നേ കൈ നീട്ടാതെ നമ്മൾ ബുദ്ധിമുട്ടി നമ്മൾ അങ്ങനെ അങ്ങ് കഴിയുന്നു. പശുവിൻ്റെ ഇതുകൊണ്ടാണ്. അതിനെ വിൽക്കും, കിടാവിനെ ആണെന്ന് ഞാൻ കൊടുക്കും, മൂരിക്കിടാവിനെ കൊടുക്കും, പശുക്കിടാവിനെ കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ വളർത്തിയ അതിനൊന്നും കൊടുക്കാൻ മനസ്സില്ല, എത്ര വയ്യായാലും. അല്ല, ഈ പാല് കൊണ്ട് പോകാം, ഇവിടെ നീന്ന് വല്ലതും ചെയ്യുവാന്നേ കുഴപ്പമില്ല. നമ്മളെല്ലാവരുടെ വീടുകളിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കണ്ടായി, അതൊരുപാട്. കണ്ണിൻ്റെ ഞരമ്പിന് ബലമില്ലാത്തതാണ് ഇവരുടെ പ്രശ്നം. ജോമോൻ 8-ാം ക്ലാസ് വരെ സ്കൂളിൽ പോയിരുന്നു. കാഴ്ച തീർത്തുമില്ലാതായപ്പോൾ പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. കാണിക്കാത്ത ഡോക്ടർമാരില്ല, കാഴ്ച തിരിച്ചു കിട്ടില്ല എന്നായിരുന്നു മറുപടി. ജോമോന ഇന്ന് പ്രായം 43. കണ്ണിൽ ഇരുട്ട് വീണിട്ടും കാലുകൾക്ക് പരിചിതമായ വഴികളിലൂടെ അകക്കണ്ണിൻ്റെ വെളിച്ചത്തിൽ ഇടറാതെ കുടുംബത്തെ നയിക്കുകയാണ് ആ യുവാവ്. മനുഷ്യരല്ല ഈ മിണ്ടാപ്രാണികളാണ് ജീവിതം കരുപിടിപ്പിക്കാൻ ഇവരുടെ കൂടെ നിന്നത്. 8 പശുക്കളെയും കുളിപ്പിക്കുന്നതും കറക്കുന്നതും പരിപാലനവും എല്ലാം ജോമോനും 80-കാരൻ അപ്പച്ചനും ചേർന്നാണ്. ഒന്നിനും തടസ്സമില്ലാതെ നീക്കുപോക്കുകൾ ഉണ്ടാക്കാൻ വെളിച്ചമായി അമ്മച്ചി അന്നമ്മയും ഒപ്പമുണ്ടാകും. പശുക്കളുടെ നിറമോ വലുപ്പമോ കാണാനാവില്ലെങ്കിലും കൊമ്പിൻ്റെ മുഴുപ്പും വളവും മിനുസവും അനുസരിച്ച് ഓരോരുത്തരെയും തിരിച്ചറിയും. പശുക്കളോട് ഇവർക്കുള്ളതുപോലെ അവയ്ക്ക് തിരിച്ചും സ്നേഹമാണ്. ഇവനല്ലേ കുളിപ്പിക്കുന്നത്, ഞാൻ പിന്നെ വെള്ളം കൊടുക്കുന്നേ ഉള്ളൂ. വെള്ളം കൊടുക്കുന്ന പോച്ച പോച്ച പുല്ല് വാരിയിട്ട് കൊടുക്കുന്നത് ഒക്കെ ഉള്ളൂ. അര കിലോമീറ്ററോളം നടന്ന് പാടത്തെത്തി പശുവിനെ കുളിപ്പിച്ച് ജോമോൻ തിരികെ എത്തും വരേക്ക് അമ്മയ്ക്ക് ആദിയാണ്. പുല്ലു പറിക്കാനുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ഇരുത്തിയാൽ അവിടെ നിന്ന് പറിച്ചോളും. എന്നാലും വല്ല ഇഴജന്തുക്കളും വന്നാൽ അറിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മകൻ മടങ്ങിയെത്തും വരെ അവർ പ്രാർത്ഥനയിലാവും. പശുക്കൾക്ക് എന്തേനക്കേടുണ്ടെങ്കിലും ഏതു പാതിരാത്രിയിലാണേലും ഇരുവരും കണ്ടുപിടിക്കും. വെള്ളം കുടിച്ചോ എന്ന് മനസ്സിലാക്കാൻ വയറു തപ്പി നോക്കും. ഇനി വായു കയറി വയറ് കനത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പൊടിക്കൈകളും ജോമോനറിയാം. വീട്ടിനകത്ത് അപ്പനും മകനും ഒരു തടസ്സവും കൂടാതെ നടക്കുമെങ്കിലും ആരുമില്ലാത്ത നേരത്ത് ചിലപ്പോൾ രണ്ടുപേരും കൂട്ടിയിടിക്കും. ഈ നിമിഷങ്ങളൊക്കെയാണ് ആ അമ്മ മനസ്സിൽ വേദനയുണ്ടാക്കുന്നത്. മറ്റാരുടെയും മുന്നിൽ കൈനീട്ടാതെ ഇതുവരെ എത്തിയെങ്കിലും അടച്ചുറപ്പുള്ള ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനാവാത്ത വിഷമം മാത്രമാണ് ആ കുടുംബത്തിനുള്ളത്. ഇവരെ കൊണ്ട് ഏതായാലും ഒരു വീട് ഇനിയും ഇപ്പം ഒന്നും നടക്കത്തില്ല. അവളെന്തോ ചെയ്യാനാ? പിന്നെ ഇനിയും കൊച്ചുമോള് അതിനി ഏത് കാലത്ത് പഠിച്ച് എല്ലാം ശരിയായി വരാനാ? പിന്നെ കിട്ടുന്ന പൈസ കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ വിറക് നനയാതെ തീ കത്തിക്കാനും ഇങ്ങനെയൊക്കെ അടുക്കളയൊക്കെ ചുരുടൊക്കെ ഒന്നാക്കി ഇങ്ങനെയൊക്കെ വരിക, ഭിത്തിയെല്ലാം പൊട്ടി കയറിയിരിക്കുക അവിടുത്തെ. അത് പണ്ടൊരു ഭൂമി കുലുക്കം വന്നപ്പം അങ്ങനെ അതാകുന്നതാണ് ഈ മുറിയുടെ. എന്നാലും വല്ലാകെ വല്ലതും പോയി കിടക്കുക. ഇപ്പം
ആ വിഷമമുണ്ട്. ഇതുങ്ങൾക്ക് ഒരു കടക്കാടം ഇല്ലല്ലോ. രോഗം കാഴ്ച കീഴടക്കും മുൻപ് ജീവിതം ആസ്വദിക്കണം, യാത്രകൾ പോകണമെന്നൊക്കെ ചെറുമക്കളായ ജിഷ്വലിനും അൻഷലിനും ആഗ്രഹമുണ്ടെങ്കിലും സഹായിക്കാനാവാത്ത വിഷമവും വീട്ടുകാർക്കുണ്ട്. ആരോരുമില്ലാത്ത ഇവർക്ക് മിണ്ടാപ്രാണികൾ ദൈവം പോലെയാണ്. അതുകൊണ്ട് തന്നെ ജിഷ്വലിന് പഠിച്ച് മൃഗഡോക്ടറാവാനാണ് ആഗ്രഹം. സ്വപ്നങ്ങൾക്കുമേൽ ഇരുട്ട് പടരുമ്പോൾ ഏറെ വിഷമിപ്പിച്ച സംഭവം എന്തെന്ന ചോദ്യത്തിന് അന്നമ്മ നൽകിയ മറുപടിയാണ് ഞങ്ങളെ വേദനിപ്പിച്ചത്. ഒരിക്കൽ ജോമോൻ കുഴിയെടുത്ത് ഒരു ചെടി വെച്ചു. അത് വളർന്നു പൂവുണ്ടായപ്പോൾ ആരും കേൾക്കാതെ അവൻ അമ്മയോട് പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചത്രേ, "അമ്മ, ആ പൂവിൻ്റെ നിറമെന്താ?"